കനത്ത മഴയെ തുടർന്ന് പാകിസ്ഥാന്റെ 1/3 ഭാഗം വെള്ളത്തിനടിയിൽ പെട്ടിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രം പുറത്തുവിട്ട് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി. ജൂൺ പകുതി മുതൽ തുടർച്ചയായി പെയ്യുന്ന മഴ പാകിസ്ഥാനിൽ സർവനാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. കരകവിഞ്ഞൊഴുകുന്ന സിന്ധു നദി പാകിസ്ഥാനിലെ ഗ്രാമങ്ങളെ വിഴുങ്ങിക്കഴിഞ്ഞതായി സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രളയത്തിൽ ഇതുവരെ 1100 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 33 ദശലക്ഷം ആളുകളെ ബാധിച്ച വെള്ളപ്പൊക്കം നിരവധി നാശനഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, വ്യവസായശാലകൾ തുടങ്ങി നിരവധി മേഖലയെ പ്രളയം കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. ഭക്ഷണം ലഭിക്കാതെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ദുരന്ത ഭൂമിയായി മാറിയ പാകിസ്ഥാന് വേണ്ടി നിരവധി രാജ്യങ്ങളാണ് സഹായ ഹസ്തം നീട്ടുന്നത്. ഇന്ത്യയും പാകിസ്ഥാന് സാമ്പത്തിക സഹായം കൈമാറിയിരുന്നു. ഇന്ത്യയുടെ അകമഴിഞ്ഞ സഹായത്തിന് പാകിസ്ഥാൻ നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ പാകിസ്ഥാന് നിരവധി സഹായങ്ങൾ നൽകാൻ മുൻകൈ എടുത്തിട്ടുണ്ട്. പ്രളയം മൂലം ദുരിതമനുഭവിക്കുന്ന പാകിസ്ഥാന് ഭക്ഷണം എത്തിക്കുന്നതിനായി 5 കോടി ദിർഹം സഹായം ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ചു. മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തും ഗ്ലോബൽ ഇനീഷ്യേറ്റീവ് വേൾഡ് ഫുഡ് പ്രോഗ്രാം, മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തും ഹ്യൂമാനിറ്റേറിയൻസ് ആൻഡ് ചാരിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ദുരിതബാധിത പ്രദേശങ്ങളിൽ ഭക്ഷണം എത്തിക്കുന്നത്. പ്രളയബാധിതർക്ക് സഹായം നൽകണമെന്ന പാകിസ്ഥാൻ പഞ്ചാബ് ഗവർണർ ചൌധരി മുഹമ്മദ് സർവാറിന്റെ അഭ്യർത്ഥന മാനിച്ച് UAE വ്യവസായി ഡോക്ടർ സുരീന്ദർ പാൽ സിംഗ് കഴിഞ്ഞ ദിവസം 30,000 പൗണ്ട് സഹായധനം നൽകിയിരുന്നു. അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുണ്ടായ പെരുമഴയിലും വെള്ളപ്പൊക്കത്തിലും മുങ്ങുന്ന പാകിസ്ഥാനിലേക്ക് സഹായമയക്കാൻ മടിച്ച് ലോകരാജ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. മരണസംഖ്യ 1200 കടന്നതോടെ UN അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഇനിയും ഉറക്കം നടിക്കരുതെന്ന് ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ചൈന, സൗദി അറേബ്യ, ഖത്തർ, തുർക്കി, ഉസ്ബെക്കിസ്ഥാൻ, UAE എന്നിവിടങ്ങളിൽ നിന്നാണ് ഇതുവരെ പാകിസ്ഥാന് സഹായം ലഭിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും പാകിസ്ഥാനിലേക്ക് സഹായം എത്തുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുള്ള 9ാമത്തെ വിമാനവും ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ആദ്യ വിമാനവും കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിൽ ഇറങ്ങിയിരുന്നു. പ്രളയബാധിതർക്ക് $30 മില്യൺ സഹായം നൽകുമെന്ന് അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. 30 ലക്ഷത്തോളം ആളുകളിലേക്ക് സൈനിക പിന്തുണയോടെ രക്ഷാപ്രവർത്തനം എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗ്രാമീണ മേഖലകളിൽ കഴിയുന്നവരുടെ നില പരിതാപകരമാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ, സിന്ധ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ശരാശരി മഴയിൽ 400% വർധനയുണ്ടായെന്നും ഇത് അതിരൂക്ഷമായ വെള്ളപ്പൊക്കത്തിന് കാരണമായെന്നും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരും വിദഗ്ധരും പറയുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും ചൂടേറിയ പ്രദേശമായിരുന്ന സിന്ധിലെ ചില ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. ഇവിടെ ജലജന്യ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അസാധാരണമായ കാലവർഷവും വെള്ളപ്പൊക്കവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായിട്ടുണ്ടായതാണെന്നാണ് അധികൃതർ പറയുന്നത്. സാമ്പത്തിക തകർച്ചയുടെ സൂചനകൾ പ്രത്യക്ഷപ്പെട്ട പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം കടുത്ത ആഘാതമാണ് സമ്മാനിച്ചത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.